ഞങ്ങളും ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. സ്തോത്രം. വെളിപ്പാട് പുസ്തകം 2:11 നമുക്ക് വായിക്കാം. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന് രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല. ജയിക്കുന്നവന് രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല. ഒന്നാമത്തെ മരണം നാം ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്ന നമ്മുടെ ശാരീരികമായ മരണം, ഒന്നാമത്തെ മരണം. നാം ഓരോരുത്തരും ഈ ഭൂമിയിൽ ജനിച്ച ഓരോരുത്തരും മരിക്കും. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് എപ്പോഴായാലും വാങ്ങിപ്പോയ വിശുദ്ധന്മാർ മാത്രം ഉയർത്തെഴുന്നേൽക്കും, ജീവനൊടിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തരപ്പെടും. അങ്ങനെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൽ ജീവനൊടിക്കുന്ന വിശുദ്ധന്മാർ അവർ രൂപാന്തരപ്പെട്ടു പോകും. ഒരു മരണം കാണുകയില്ല, ഒന്നാം മരണം അവർക്കില്ല. രണ്ടാമത്തെ മരണം അത് ഈ ഭൂമിയിലുള്ള മരണമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം നിത്യമായി യാതനയിലേക്ക് പോകുന്നതായ കാര്യമാണ് രണ്ടാമത്തെ മരണം. അത് വെളിപ്പാട് പുസ്തകത്തിൽ നേരെ പറഞ്ഞിട്ടുണ്ട്. 20:14 വായിക്കാം. മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും ഈ തീപ്പൊയ്കയിൽ തള്ളിയിടും. നാം ഭയപ്പെടേണ്ട ഒരു കാര്യമാണത്. തീപ്പൊയ്ക, കെടാത്ത തീയും ചാകാത്ത ഒഴുവുമുള്ള നിത്യ ദണ്ഡന സ്ഥലം, നിത്യമായ ദണ്ഡനം. പ്രിയപ്പെട്ടവരെ, നിത്യമായ യാതനയാണ്. ഇന്ന് ഇതെല്ലാം നാം പ്രസംഗത്തിൽ കേൾക്കുന്നു, നാം ഇതൊക്കെ അറിയുന്നു. ഒരു ദിവസം ഇത് നാം നേരിടേണ്ടി വരുമ്പോൾ, നാം അതിനെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ, പ്രിയപ്പെട്ടവരെ, അന്ന് നമുക്ക് പിന്നെ തിരിയാൻ സമയമില്ല. ഇന്നത് കേൾക്കുന്നു, നാം പല കാര്യങ്ങൾ അറിയുന്നു, പക്ഷേ നാം നേരിട്ട് ഇത് അനുഭവിക്കാൻ പോകുന്ന കാര്യം ആ സമയമാകുമ്പോഴേക്കും പിന്നെ നമുക്ക് തിരിയാൻ സമയമില്ല, പിന്നെ അനുഭവിക്കാൻ സമയമില്ല. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ നമ്മുടെ അരികത്ത് കാണുക പോലുമില്ല. ദൈവാത്മാവ് മാറിപ്പോയിരിക്കും, ദൈവാത്മാവ് മാറിപ്പോകും. പരിശുദ്ധാത്മാവ് കർത്താവിന് വേണ്ടിയുള്ളൊരു വിശുദ്ധമായ മണവാട്ടിയെ നിന്ന് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്, വിശുദ്ധ മണവാട്ടി ഒരുക്കുകയാണ്. എലിയാസാർ ഇസഹാക്കിന് വേണ്ടി റിബേക്ക ഒരുക്കിയതുപോലെ പരിശുദ്ധാത്മാവ് ഇന്ന് വിശുദ്ധ സഭയെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിശുദ്ധ സഭ അങ്ങ് ഇസഹാക്കിൻ്റെ മണവാട്ടിയാകാൻ പോകുന്ന റിബേക്കയെ പോലെ ഒരുങ്ങി നാം കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന നാം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും അബദ്ധം പറ്റിപ്പോകരുത്. നാം അരുവണവാളിൻ്റെ അരികിലേക്ക് പോകുവാനെ കാത്തിരിക്കുന്ന കന്യകയെപ്പോലെ നാം എപ്പോഴും കരുതലോടും ജാഗ്രതയോടും കൂടി നിൽക്കേണ്ടതാണ്. റിബേക്ക അവൾ ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ അങ്ങ് ദൂരെ വെളിമ്പ്രദേശത്ത് ഇസഹാക്ക് നിൽക്കുന്നത് കണ്ടു. ആ വെളിമ്പ്രദേശത്ത് തമ്മിൽ എതിരേറ്റ് വരുന്ന പുരുഷൻ ആരെയെന്ന് റിബേക്ക ചോദിച്ചു. അപ്പോൾ എലിയാസാർ കാര്യസ്ഥം പറഞ്ഞു, അത് എൻ്റെ യജമാനൻ തന്നെ. നീ ആരെ കാത്ത് ആരെ കാണാൻ നീ ഒരുങ്ങി ഇവിടം വരെയും വന്നുവോ? ഈ ദീർഘമായ യാത്രകളുടെ ക്ലേശങ്ങളെല്ലാം സഹിച്ച് നീ ഇവിടം വരെ വന്നുവോ? ആ എൻ്റെ യജമാനൻ്റെ മകനായ ഏകജാതനായ ആ ഇസഹാക്ക് തന്നെ. ദൈവത്തിന് സ്തോത്രം. വെളിമ്പ്രദേശത്തേക്ക് ഇറങ്ങി വരും കർത്താവായ യേശു ക്രിസ്തു. അന്ന് കർത്താവ് രണ്ടാമത്തെ വരവിൽ കർത്താവ് ഈ വെളിമ്പ്രദേശം വരെ മാത്രമേ വരികയുള്ളൂ. വെളിമ്പ്രദേശം മധ്യാകാശം, മധ്യാകാശം വരെ മാത്രമേ വരികയുള്ളൂ. മധ്യാകാശത്തിൽ വരുമ്പോൾ അപ്പോഴാണ് കർത്താവിൻ്റെ ഗംഭീരനാഥം മുഴങ്ങുന്നത്, പ്രധാന ദൂതൻ്റെ ശബ്ദം കേൾക്കുന്നത്, അപ്പോഴാണ് ദൈവത്തിൻ്റെ കാഹളം മുഴങ്ങുന്നത്. ആ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് വിശുദ്ധന്മാർ രൂപാന്തരപ്പെടും. അന്ന് ജീവനോടിരിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തരപ്പെടും. വാങ്ങിപ്പോയവർ അവർ ഈ വെളിമ്പ്രദേശത്തേക്ക്, ഈ മധ്യാകാശത്തേക്ക് രൂപം മാറി, അവരുടെ ആകൃതി മാറി, അവരുടെ ആളത്വം മാറി, രൂപാന്തരപ്പെട്ടവരായി, രൂപാന്തരം പ്രാപിച്ചവരായി അവരും പറന്നുയരും. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ആ സമയത്ത് സ്വീകരിക്കപ്പെടുവാൻ സാധ്യമല്ലാതെ പോകുന്നവർ, അവിശ്വാസികളായിട്ടുള്ളവർ കല്ലറകൾ കിടക്കുന്നുണ്ട്, അനേകർ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്, അവരെല്ലാവരും നിത്യമായ തീപ്പൊയിലേക്ക് പോകും. അത് രണ്ടാമത്തെ മരണം. രണ്ടാമത്തെ മരണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും രണ്ടാം മരണം സംഭവിക്കരുത്. രണ്ടാം മരണം, രണ്ട് ജനനമുണ്ട്. ഒന്നാം ശരീരപ്രകാരം ജനിച്ചത് നാം ഓരോരുത്തരും. അപ്പൻ്റെയും അമ്മയുടെയും മകനോ മകളുമായി നാം ഈ ശരീരപ്രകാരം ജനിച്ചു. അത് ഒന്നാമത്തെ ജനനം. എന്നാൽ നാം ഈ ഭൂമിയിൽ ജനിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു പ്രായത്തിൽ എപ്പോഴോ നമ്മുടെ ജീവിതം ക്രിസ്തുവിന് കൊടുത്ത് നമ്മുടെ ഹൃദയത്തിലേക്ക് യേശു ക്രിസ്തു എഴുന്നള്ളി വന്ന്
ക്രിസ്തുവിൻ്റെ സ്വഭാവത്തെ രൂപാന്തരപ്പെടുത്തി ക്രിസ്തുവിനെ അധിവസിക്കുമ്പോൾ അതാണ് മാനസാന്തരം, അതാണ് വീണ്ടും ജന്മം, രണ്ടാമത്തെ ജന്മം. നമുക്ക് ഓരോരുത്തർക്ക് രണ്ടാമത്തെ ജന്മം വേണം. രണ്ടാം ജന്മം കിട്ടിയവർക്ക് രണ്ടാം മരണം ദോഷം വരുത്തുകയില്ല. രണ്ടാം ജന്മം കിട്ടിയവർക്ക് രണ്ടാം മരണത്തിലേക്ക് പ്രവേശിക്കേണ്ടി വരികയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് രണ്ട് ജന്മം ഉണ്ട്. ഒന്ന്, നാം ഈ ഭൂമിയിലേക്ക് ഒരു അപ്പൻ്റെ അമ്മയുടെയും മകനോ മകളോ ആയി ജനിക്കുന്നതായ ജന്മം, അപ്പൻ്റെയോ അമ്മയുടെയോ മകളായി ഈ ഭൂമിയിൽ ജനിക്കുന്ന ജന്മം. ദൈവത്തിന് സ്തോത്രം. എന്നാൽ അതിനുശേഷം നമ്മുടെ ജീവിതത്തിൽ നാം വചനം കേൾക്കുന്നു. ഏതെങ്കിലും പ്രായത്തിൽ, ചിലപ്പോൾ 60, 70, 80 വയസ്സായിട്ടായിരിക്കാം, അല്ല ചെറുപ്രായത്തിലായിരിക്കാം, ഏതെങ്കിലും പ്രായത്തിൽ നാം വചനം കേൾക്കുന്നു. വചനം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വ്യക്തമായി വളരെ കൃത്യമായി ഒരു ഉറപ്പ് നമുക്ക് ലഭിക്കണം, ഞാൻ വീണ്ടും ജനിച്ചു എന്ന്. ജയിക്കുന്ന രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല. രണ്ടാം മരണം ഞാൻ പറഞ്ഞു വന്നത് രണ്ട് ജന്മത്തെക്കുറിച്ചാണ്. ഒന്ന്, നാം ഓരോരുത്തരും അപ്പൻ്റെ അമ്മയുടെയും മകനോ മകളോ ആയി ജനിച്ചു. അത് ജഡീക ജന്മം, ശാരീരിക ജന്മം. എന്നാൽ ദൈവം നമുക്ക് ഈ ശരീരം തന്നിട്ടുണ്ട്, നമുക്കൊരു പ്രാണൻ തന്നിട്ടുണ്ട്, നമുക്ക് ആത്മാവ് തന്നിട്ടുണ്ട്. മറ്റ് ജീവികൾക്കൊന്നിനും ആത്മാവില്ല, മനുഷ്യനാണ് ആത്മാവുള്ളത്. ആ ആത്മാവ് ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവും ഉള്ളതാണ്. ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവുമുള്ള ആത്മാവ് കർത്താവിൻ്റെ സ്വരൂപവും സാദൃശ്യവും നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്ന് ഏദൻ തോട്ടത്തിൽ വെച്ച്. ഏദൻ തോട്ടത്തിൽ ആദ്യം മനുഷ്യൻ ദൈവത്തിൻ്റെ സ്വരൂപവും സാദൃശ്യവും നഷ്ടപ്പെടുത്തി. ദൈവത്തിൻ്റെ തേജസ്സിൻ്റെ ആ ഉടയാട അവനിൽ നിന്ന് ഊരിപ്പോയി. ദൈവത്തിൻ്റെ തേജസ്സിൻ്റെ വസ്ത്രം അവനിൽ നിന്ന് നിശേഷം മാറിപ്പോയി. അങ്ങനെ മനുഷ്യൻ പാപിയായി തീർന്നു. ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിലേക്ക് കടന്നു. ഏകമനുഷ്യൻ ആദാം. ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിലേക്ക് വന്നു. എന്നാൽ നിത്യനായ ദൈവത്തിൻ്റെ യുഗ പരിപാടി, നമ്മെ രക്ഷിക്കാനുള്ളതായ ദൈവിക പരിപാടി, അതാണ് വാസ്തവത്തിൽ ഗോകുൽത്തായിൽ നടന്നത്. തൻ്റെ ഏകജാതനായ തിരുക്കുമാരനെ ഈ ഭൂമിയിലേക്ക് അയച്ച്, തിരുത്തിൽ രണ്ടാമനായ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ച്, ഈ ഭൂമിയിൽ അവിടുന്ന് തിരുവതാരം ചെയ്ത് 33.5 കൊല്ലം ഭൂമിയിൽ ജീവിച്ച്, സാധാരണ ഒരു മനുഷ്യനെപ്പോലെ ജീവിച്ച് കർത്താവ് തെളിയിച്ചു. മനുഷ്യനെപ്പോലെ ജീവിച്ചതുകൊണ്ട് കർത്താവ് തെളിയിച്ചു, കർത്താവ് ഒരു മനുഷ്യന് വേണമെങ്കിൽ ദൈവത്തിൻ്റെ സാദൃശ്യം പ്രാപിക്കാൻ സാധിക്കും എന്ന് കർത്താവ് തെളിയിച്ചു. മനുഷ്യന് ദൈവത്തിൻ്റെ സാദൃശ്യവും സ്വരൂപവും തിരികെ പ്രാപിക്കാൻ സാധിക്കും എന്ന് കർത്താവ് തെളിയിച്ചു. ദൈവത്തിൻ്റെ സ്തോത്രം. ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൽ വിശ്വസിക്കുകയും ഗോകുൽത്തായിലെ തിരക്തത്തിൽ ആശ്രയിക്കുകയും കർത്താവായ യേശു ക്രിസ്തു എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചുവെന്ന് വിശ്വസിക്കുകയും എൻ്റെ സ്വരൂപവും സാദൃശ്യവും ദൈവികമായ സ്വരൂപവും സാദൃശ്യവും നഷ്ടപ്പെട്ടത് എനിക്ക് തിരികെ തരാനായിട്ട് ക്രിസ്തു എനിക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്നെന്ന് വിശ്വസിക്കുകയും ക്രിസ്തുവിനെ സ്വന്തം കർത്താവിൻ്റെ രക്ഷിതാവുമായി ഞാൻ സ്വീകരിക്കുമ്പോൾ അപ്പോഴാണ് മാനസാന്തരം, അപ്പോഴാണ് വീണ്ടും ജനനം. ദൈവത്തിൻ്റെ സ്തോത്രം. നിങ്ങൾ ഓരോരുത്തരും ഇത് കേൾക്കുമ്പോൾ ചിന്തിക്കണം, ഞാൻ വീണ്ടും ജനിച്ചുവോ? വാസ്തവത്തിൽ വീണ്ടും ജനിച്ചുവോ? ഒരു ശിശു ജനിച്ചു എന്നുള്ളതുകൊണ്ട് ഒന്നും ആയില്ല. ശിശു ജനിച്ചു, ഇനി ശിശുവിന് ബാലാരിഷ്ടതകളുണ്ടാകും, രോഗങ്ങളുണ്ടാകും, ശിശുവിന് ഇനി വളരണം. ആ കുട്ടി കിടന്നുകിടപ്പ് കിടക്കുന്ന കുട്ടി ഇനി എഴുന്നേൽക്കണം, കുട്ടി പിടിച്ച് പിടിച്ച് നടക്കണം, പിന്നെ കുട്ടി ഓടണം, പിന്നെയും കുട്ടി വളരണം. ആ കുട്ടി വളർന്നു വളർന്നു വരുമ്പോൾ അത് കൂടുതൽ കാര്യപ്രാപ്തിയുള്ളതിനായിത്തീരും, കൂടുതൽ ശക്തിയുള്ളതിനായിത്തീരും. അങ്ങനെ ദൈവീകമായ സ്വരൂപവും സാദൃശ്യവും നാം വീണ്ടെടുക്കുന്നതിന് വേണ്ടി ദൈവം നമുക്ക് വേണ്ടി ചെയ്തതായ വലിയ വിലയാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം. ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചതിനാൽ ആ ക്രൂശ് മരണത്തിൽ വിശ്വസിക്കുകയും എൻ്റെ പഴയ മനുഷ്യൻ അതുപോലെ തന്നെ ക്രൂശിക്കപ്പെടണമെന്ന് തീരുമാനിക്കുകയും പഴയ മനുഷ്യൻ തീർത്തും എന്നിൽ നിന്ന് മാറിപ്പോകണമെന്ന് വിചാരിക്കുകയും പഴയ സ്വഭാവം മാറണം, എൻ്റെ മാനുഷിക സ്വഭാവം മാറി ദൈവിക സ്വഭാവം എനിക്ക് വരണം എന്ന് തീരുമാനിക്കുകയും സമർപ്പിക്കുകയും ചെയ്തതാണ് സാക്ഷാത്തായ സമർപ്പണം. ആ സമർപ്പണം എടുക്കുമ്പോഴാണ് നമുക്ക് വാസ്തു വീണ്ടും ജന്മം അനുഭവിക്കാൻ സാധിക്കുന്നത്. വീണ്ടും ജന്മം, അത് രണ്ടാമത്തെ ജന്മമാണ്, പുതുജന്മം. അതാണ് കർത്താവ് നിക്കോദീമോസ് പറഞ്ഞത് യോഹന്നാന്റെ ശേഷം 3-ാം അധ്യായത്തിൽ. പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. പുതുതായി ജനിക്കണം. സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ഞാൻ പുതുതായി ജനിച്ചുവോ? ഞാൻ എൻ്റെ ജീവിതം ക്രിസ്തുവിന് സമർപ്പിച്ചുവോ? എൻ്റെ ജീവിതം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ടുവോ? ഞാൻ കൂട്ടായ്മയിൽ വരുന്നുണ്ട്, വചനം കേൾക്കുന്നുണ്ട്, വചനം പറയുന്നുണ്ട്, സാക്ഷ്യം പറയുന്നുണ്ട്, ശരി, പക്ഷേ ഞാൻ വീണ്ടും ജനിച്ചുവോ? സ്വാഭാവികമായും ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് അങ്ങ് തികഞ്ഞവരാകുന്നില്ല എന്നതുപോലെ നാം തികഞ്ഞവരായില്ല, പെർഫെക്റ്റ് അല്ല.
എന്നാൽ ഞാൻ വീണ്ടും ജനിച്ചു എന്നുള്ള ഒരൊറ്റ കാര്യം എൻ്റെ ജീവിതത്തിൽ നടന്നു പോകും. നിങ്ങൾ ചിന്തിക്കണം, അത് നടന്നില്ലെങ്കിൽ പിന്നെ അടുത്ത് പറയുന്ന കാര്യങ്ങളിൽ ഒന്നിലും നമുക്ക് യാതൊന്നും മനസ്സിലാവുകയില്ല, അനുഭവിക്കാൻ സാധിക്കുകയില്ല. വീണ്ടും ജനനം വേണം നമുക്ക്, നമുക്ക് ഓരോരുത്തർക്കും. ഞാൻ മാമോദിസ ഏറ്റു പള്ളിയിൽ പോയി, മാമോദിസ ഏറ്റു, എനിക്ക് തലവട്ടപ്പനോ തലവട്ടപ്പനയോ വിശ്വാസം ഏറ്റു പറഞ്ഞു, ഞാൻ വീണ്ടും ജനിച്ചു എന്നൊക്കെ നാം ധരിച്ചുകൊണ്ടിരിക്കുന്നെങ്കിലും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും സ്വന്തം ജീവിതത്തിൽ സ്വന്തമായ തീരുമാനമായി യേശു ക്രിസ്തുവിനെ സ്വീകരിക്കണം, സാത്താനെ ഉപേക്ഷിക്കണം. തലവട്ടപ്പനോ തലവട്ടമ്മയോ നമുക്ക് വേണ്ടി പറഞ്ഞത് നാം അനുഭവമാക്കണം. തലവട്ടപ്പൻ പറഞ്ഞത് എന്താണ്? സാത്താനെ ഞാൻ ഉപേക്ഷിക്കുന്നു, മിശിഹായെ ഞാൻ സ്വീകരിക്കുന്നു. ആ ശിശുവിൻ്റെ മേലുള്ള പൈശാചികമായ അടിമത്വം മാറ്റി ശിശു ക്രിസ്തുവിൻ്റെ വകയായി തീരുവാൻ വേണ്ടി തലവട്ടപ്പൻ ഇടനില നിൽക്കുകയാണ്, മധ്യസ്ഥത വഹിക്കുകയാണ്. ആ തലവട്ടപ്പൻ്റെ ചുമതല, തലവട്ടമ്മയുടെ ചുമതല എന്താണ്? ആ കുട്ടി വളർന്നു വരുമ്പോൾ കുട്ടിക്ക് കാര്യം മനസ്സിലാക്കി കൊടുക്കുകയും ആ കുട്ടിയെ ദൈവികമായ വഴിയിലേക്ക് നയിക്കുകയും നീ ക്രിസ്തുവിനെ സ്വീകരിച്ചവനാണ്, നീ പാപത്തെ ഉപേക്ഷിച്ചവനാണ്, സാത്താൻ ഉപേക്ഷിച്ചവനാണെന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്ത് ആ കുട്ടിയെ നേർവഴിയിൽ നടത്തണം. അതാണ് തലവട്ടപ്പൻ്റെ ചുമതല. ദൈവത്തിന് സ്തോത്രം. അതൊന്നും ആളുകൾക്ക് അറിഞ്ഞുകൂടാ. നാം തലവിടാൻ പറഞ്ഞു, തലവിട്ടു, അത്രയേ ഉള്ളൂ. ആർക്കും അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. ആരോ പറഞ്ഞു നിങ്ങൾ ഇത്തവണ കുഞ്ഞിനെ തലവിടാൻ ഇങ്ങനെ ഇന്നേ ആളാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് പറഞ്ഞു. ചില ബന്ധങ്ങളോ സ്വന്തങ്ങളോ ഒക്കെ പറഞ്ഞ് സ്വന്തമൊക്കെ ആയിട്ടുള്ള കാര്യം പറഞ്ഞിട്ട് അത് തല തുടങ്ങുന്നു. പക്ഷേ വലിയ ഉത്തരവാദിത്തമാണ് ഏറ്റെടുക്കുന്നത്, ആ കുഞ്ഞിനെ നിത്യജീവനിലേക്ക് അടുപ്പിക്കുക എന്നും നിത്യജീവൻ്റെ തീരുമാനത്തിലേക്ക് കുഞ്ഞിനെ എത്തിക്കുക എന്നുള്ളതും നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്. നാം ഓരോരുത്തരും ചെയ്യണത് ഇത് ഈ പുതിയ നവീകരണ സഭകൾക്ക് മാത്രമല്ല, ഇത് ഇന്ന് ഈ ഭൂമിയിലുള്ള പുരാതന സഭകളുണ്ടല്ലോ, ഓർത്തഡോക്സ് സഭ, യാക്കോബായ സഭ, കത്തോലിക്ക സഭ മുതലായ ആ സഭകളിലൊക്കെയും കൺഫർമേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. കൺഫർമേഷൻ, സ്ഥിരീകരണ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ കൺഫർമേഷൻ. സാത്താൻ ഉപേക്ഷിച്ചു, മിശിഹായെ സ്വീകരിച്ചു എന്ന കുട്ടിയെക്കൊണ്ട് വീണ്ടും ഏറ്റുറയിപ്പിച്ച് ആ കുട്ടിക്ക് ആത്മീയം പറഞ്ഞു കൊടുക്കേണ്ട ചുമതല തലവട്ടപ്പൻ്റെ ചുമതലയാണ്. അതിനുവേണ്ടി ശുശ്രൂഷ തന്നെ സഭകളിലുണ്ട്. ഇന്ന് പലയിടത്തും അത് നടക്കുന്നില്ല. കാരണം പല വലിയ നല്ല നല്ല പാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചു പോയതുകൊണ്ട് ഈ നല്ല കാര്യവും കളഞ്ഞു കുളിച്ചു പോയി. വേണ്ടാത്ത കാര്യങ്ങൾ പലതും സഭകളിലേക്ക് വന്നു. വേണ്ടാത്തതായ, അരുതാത്തതായ ചില കാര്യങ്ങൾ, പൈശാചികമായ ചില കാര്യങ്ങൾ സഭയിലേക്ക് വന്നു. പല സഭകളിലും അങ്ങനെ തന്നെയാണ്. ഒരു സഭയും പ്രത്യേകിച്ച് പറയാനില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വീണ്ടും ജനനം എന്ന് പറയുന്ന ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ? ഞാൻ എൻ്റെ സ്വന്തം ഹൃദയം കൊണ്ട് ക്രിസ്തു ഞാൻ സ്വീകരിച്ചുവോ? എൻ്റെ സ്വന്തം ഹൃദയത്തിൽ ഞാൻ ക്രിസ്തുവിനെ അംഗീകരിച്ചുവോ? എൻ്റെ പാപത്തിന് പരിഹാരമായി ക്രിസ്തു ക്രൂശിൽ മരിച്ചു എന്നും അത് ഞാൻ വിശ്വസിക്കുമ്പോൾ എനിക്ക് ക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ വസ്ത്രം കിട്ടുമെന്നും ഒരു ഉറപ്പ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങൾ അവനോട് തേജസ്സിൽ വെളിപ്പെടുമെന്ന് വേദവസ്തം പറയുന്നു. ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ, ക്രിസ്തു രണ്ടാമത് വരുമ്പോൾ നാം തേജസ്സിൽ വെളിപ്പെടണമെങ്കിൽ ഇവിടെ വെച്ച് തേജസ്സിൻ്റെ വസ്ത്രം നാം ധരിക്കണം. പുറമെയുള്ള ഈ ഷർട്ട് ഇടുന്നതല്ല തേജസ്സിൻ്റെ വസ്ത്രം, അത് ആത്മാവിലാണ്. ആത്മാവിൽ പുതു ശരീരം പ്രാപിക്കുന്ന പുതിയ വസ്ത്രം നാം ധരിക്കുന്നു. നീതിയിൻ്റെ വസ്ത്രം, തേജസ്സിൻ്റെ വസ്ത്രം, ഉത്സവ വസ്ത്രം, വിചിത്ര വസ്ത്രം, വിശേഷ വസ്ത്രം, കല്യാണ വസ്ത്രം, ഇങ്ങനെ അനേകം വസ്ത്രങ്ങളെക്കുറിച്ച് വേദവസ്തം പറയുന്നുണ്ട്. ഞാൻ കർത്താവായ യേശുവിൻ്റെ സ്വരൂപവും സാദൃശ്യവും പ്രാപിച്ചു, അതിനാണ് സമർപ്പണം. അങ്ങനെ സ്വന്തമായി സമർപ്പണം എടുക്കുമ്പോൾ അപ്പോഴാണ് നാം വാസ്തു വീണ്ടും ജനം അനുഭവിക്കുന്നത്. വീണ്ടും ജനം, വീണ്ടും ഞാൻ സ്നേഹത്തോടെ നിങ്ങൾ പറയട്ടെ, നിങ്ങൾ വാസ്തവത്തിൽ ചിന്തിക്കൂ, ഞാൻ വീണ്ടും ജനിച്ചുവോ? അനേകം ആളുകൾ വന്നിരിക്കുന്നുണ്ടല്ലോ, അനേക യുവാക്കൾ കേൾക്കുന്നുണ്ടല്ലോ, ഞാൻ വീണ്ടും ജനിച്ചുവോ? അത് നിങ്ങൾ ഗൗരവമായി ചിന്തിക്കണം. വീണ്ടും ജനിച്ചുവോ? നിങ്ങൾക്ക് ഉറപ്പ് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ തനിയേ ഇരിക്കണം. തനിയേ ഇരുന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പഴയകാലം മുതലേ, ഓർമ്മകാലം മുതലുള്ളതായ പാപങ്ങൾ ഓരോന്നോരോ നിങ്ങൾ കണ്ടുപിടിക്കണം. ഓരോരോ പാപങ്ങൾ കണ്ടുപിടിച്ചിട്ട് കർത്താവേ, ഞാൻ മിശിഹായെ സ്വീകരിച്ചവനാണ്, ഞാൻ മാമോദിസ മുങ്ങിയവനാണ്, പക്ഷേ ഞാൻ മിശിഹായെ സ്വീകരിച്ചെങ്കിൽ ഞാൻ പിശാചിന് ഇടം കൊടുത്തുപോയി. കർത്താവേ, തെറ്റുകൾ എനിക്ക് സംഭവിച്ചു പോയി. എൻ്റെ കർത്താവേ, എൻ്റെ പാപങ്ങളെല്ലാം ഞാൻ വെറുത്ത് ഉപേക്ഷിക്കുന്നു, ഞാൻ പുതിയ തീരുമാനമെടുക്കുന്നു, ഇനിമേൽ ഞാൻ പുതിയ സൃഷ്ടിയായിരിക്കും എന്ന് കർത്താവിന് നിങ്ങൾ വാക്ക് പറയണം. അത് വേറൊരാൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞാൽ പറ്റുകയില്ല, നിങ്ങൾ തന്നെ സ്വന്തം ബുദ്ധി കൊണ്ട് പറയണം. അങ്ങനെ വീണ്ടും തന്നെ നാം അനുഭവിക്കണം. ദൈവത്തിന് സ്തോത്രം. അപ്പോഴാണ് ക്രിസ്തുവിൻ്റെ ആ നീതിയിൻ വസ്ത്രം നമ്മളെ ധരിപ്പിക്കുന്നത്, നീതിയിൻ വസ്ത്രം നമ്മളെ പുതപ്പിക്കുന്നത്. അനീതിയുള്ളവനാണ്, പക്ഷേ അനീതിയുള്ള എന്നെ കർത്താവിന് നീതിയിൻ വസ്ത്രം ധരിപ്പിക്കുന്നു. അതുകൊണ്ട് പുറമേ നോക്കുമ്പോൾ അനീതി കാണുകയില്ല, കർത്താവിന് നീതി വസ്ത്രമേ കാണുകയുള്ളൂ. പിശാജ് നോക്കുമ്പോൾ കർത്താവിൻ്റെ നീതിയിൻ വസ്ത്രം പുതുത്തു നിൽക്കുന്ന പിശാജിനെ എടുക്കാൻ ഒക്കുകയില്ല. കർത്താവിൻ്റെ തേജസ്സിൻ്റെ വസ്ത്രം ധരിച്ചിരിക്കുന്നു പിശാജിനെ എടുക്കാൻ ഒക്കുകയില്ല. സാത്താൻ നമ്മൾ നോക്കുമ്പോൾ നമ്മെ തകർക്കാൻ വരുന്ന പിശാജ്, നമ്മെ അന്ധകാരത്തിലേക്ക്, നാശത്തിലേക്ക്, പിശാജിൻ്റെ നരകാഗ്നിയെ കൊണ്ട് വന്ന് വന്നിരുന്ന പിശാജിന്, അവൻ നോക്കുമ്പോൾ നമ്മിൽ അനീതി കാണാനില്ല. കാരണം നമ്മുടെ അനീതിയെല്ലാം കർത്താവ് അതിൻ്റെ തിരുവസ്ത്രം കൊണ്ട് മറച്ചു തന്നു. ലംഘനം ക്ഷമിച്ചും പാവം മറച്ചും കെട്ടി.
ദൈവത്തിന് സ്തോത്രം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യക്തമായ തീരുമാനമെടുക്കുന്നതാണ് സമർപ്പണം എന്ന് പറയുന്നത്. നിങ്ങൾ ദയവായി ചിന്തിക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ സമർപ്പണം എടുത്തിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കൂ, ശരിയായ സമർപ്പണം എടുത്തിട്ടുണ്ടോ? കർത്താവിനായി ജീവിതം വിട്ടുകൊടുക്കുന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്കുണ്ടോ? ദൈവം പ്രസാദിക്കാത്ത ഒന്നും എൻ്റെ ജീവിതത്തിൽ വരികയില്ല എന്നൊരു തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ടോ? എൻ്റെ ആയുസ്സിൽ മരണത്തോളം എൻ്റെ സ്വർഗത്തിലെ ദൈവം പ്രസാദിക്കാത്ത ഒന്നും എൻ്റെ ജീവിതത്തിൽ വരികയില്ല, ദൈവം വേദനിക്കുന്ന ഒന്നും എൻ്റെ ജീവിതത്തിൽ വരികയില്ല, ഞാൻ ഈ പിശാചിന് ഇടം കൊടുക്കുകയില്ല എന്നൊരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ ഭാഗ്യശാലികളാണ്. ലംഘനം ക്ഷമിച്ചും പാവം മറച്ചു കിട്ടിയവൻ ഭാഗ്യവാൻ. യഹോ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെ ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതാണ് ഭാഗ്യം. വലിയ വീടുകൾ പണിയുന്നതോ വലിയ വാഹനങ്ങളുള്ളതോ അതല്ലെങ്കിൽ വലിയ സാമ്പത്തിക സൗകര്യങ്ങളുള്ളതോ നല്ല വിദ്യാഭ്യാസമുള്ളതോ അതൊന്നല്ല ഭാഗ്യം. അതെല്ലാം ശവക്കുഴിയിൽ തീർന്നു പോകും, മരണത്തോടെ അതെല്ലാം നമ്മൾ വിട്ടുപോകും. ഇവിടെ എന്തെല്ലാം ഒന്ന് നേടിയെന്ന് പറയട്ടെ, എന്തെല്ലാമുണ്ട്? എല്ലാം, എല്ലാം ഉള്ളവൻ എല്ലാം വിട്ട് ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകും. അതുകൊണ്ടാണ് സങ്കീർത്തനകാരൻ പറയുന്നത്, 39-ാം സങ്കീർത്തന 4-ാം വാക്യത്തിൽ സങ്കീർത്തനകാരൻ പറയുന്നു, യഹോവേ എൻ്റെ അവസാനത്തെയും എൻ്റെ ആയുസ് എത്രയെന്നതിനെ ഇനി അറിയിക്കണമേ. യഹോവേ എൻ്റെ അവസാനത്തെയും എൻ്റെ ആയുസ് എത്രയെന്നതിനെയും ഇനി അറിയിക്കണമേ, ഞാൻ എത്ര ക്ഷണികനെന്ന് ഞാൻ അറിയുമാറാകട്ടെ. ഇതാ നീ എൻ്റെ നാളുകളെ നാല് വിരൽ നീളമാക്കിയിരിക്കുന്നു. യഹോവേ എൻ്റെ അവസാനത്തെയും എൻ്റെ ആയുസ് എത്രയെന്നതിനെയും എന്നെ അറിയിക്കണമേ, ഞാൻ എത്ര ക്ഷണികനെന്ന് ഞാൻ അറിയുമാറാകട്ടെ. ഇതാ നീ എൻ്റെ നാളുകളെ നാല് വിരൽ നീളമാക്കിയിരിക്കുന്നു. എൻ്റെ ആയുസ് നിന്റെ മുമ്പാകെ ഏതുമില്ലാത്തതുപോലെ ഇരിക്കുന്നു. എൻ്റെ ആയുസ് നിന്റെ മുമ്പാകെ ഏതുമില്ലാത്തതുപോലെ ഇരിക്കുന്നു. ഏതു മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. ഏതു മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. മനുഷ്യരൊക്കെയും വെറും നിഴലായി നടക്കുന്നു നിശ്ചയം. അവർ വ്യർത്ഥമായി പരിശ്രമിക്കുന്നു നിശ്ചയം. മനുഷ്യരെ വ്യർത്ഥമായി പരിശ്രമിക്കുന്നു. നിശ്ചയം. അവൻ ധനം സമ്പാദിക്കുന്നു, ആരനുഭവിക്കുമെന്ന് അറിയുന്നില്ല. അവൻ ധനം സമ്പാദിക്കുന്നുണ്ട്, പക്ഷെ ആര് അത് അവകാശപ്പെടുമെന്ന് അറിയുന്നില്ല, ആരനുഭവിക്കുമെന്ന് അറിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, അവൻ മനുഷ്യൻ ഈ സമ്പാദിക്കുന്നതോ അല്ലെങ്കിൽ അവൻ കഷ്ടപ്പെടുന്നതോ അഹോരാത്രം പണിയെടുത്തുണ്ടാക്കുന്നതോ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതോ അതല്ലെങ്കിൽ ഭവനത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നതോ ഇടപെടില്ലാതെ വിശ്രമമില്ലാതെ അധ്വാനിക്കുന്നതോ ഇതെല്ലാം വാസ്തവത്തിൽ നാം ഒരു ദിവസം കടന്നു പോകുമ്പോൾ എല്ലാം പുറകിലേക്ക് മാറും, ഒന്നും കൂടെ പോരുന്നില്ല. ഇഹലോകത്തിലേക്ക് നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് യാതൊന്നും കൊണ്ടുപോകാൻ കഴിയുന്നതുമല്ല. ഇഹലോകത്തിലേക്ക് നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് യാതൊന്നും കൊണ്ടുപോകാൻ കഴിയുന്നതുമല്ല. അതുകൊണ്ട് നിത്യത്തിലേക്ക് നമ്മുടെ കൂടെ കർത്താവായ യേശു ഉണ്ടെങ്കിൽ മാത്രമേ നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ. അതിന് ഇങ്ങനെ സമർപ്പണം എടുക്കുമ്പോൾ അപ്പോൾ നമ്മുടെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ എഴുതി വയ്ക്കും. നാം ഇന്ത്യൻ പൗരനായി ജനിച്ചു കഴിയുമ്പോൾ നമ്മുടെ പേര് അവിടെ രജിസ്റ്ററിൽ ചേർക്കും, ജനന രജിസ്റ്ററിൽ പേര് ചേർക്കും. ഇന്ത്യൻ പൗരനായി തീർന്നു, ഇന്ത്യൻ പൗരനായി തീർന്ന ആ സംഭവം കൊണ്ടാണ് നമ്മുടെ മറ്റ് സർട്ടിഫിക്കറ്റ്സിലെല്ലാം ഇന്ത്യൻ പൗരൻ, ഇന്ത്യയിലെ പൗരൻ എന്ന പേര് വരുന്നത്. സ്വർഗീയ പൗരത്വം നമുക്ക് കിട്ടുകയാണ് നമ്മുടെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ എഴുതുമ്പോൾ. സ്വർഗത്തിൻ്റെ പൗരൻ, ഭൂമിയിൽ തൽക്കാലം ജീവിക്കുന്നു, കുറേ കാലം ഭൂമിയിൽ ജീവിക്കുന്നു, കുറേ കാലം കഷ്ടപ്പെട്ടും രോഗമായും ജീവിതത്തിൽ യാതനയേറ്റും എല്ലാം ജീവിക്കുന്നു. പക്ഷേ നാം കടന്നു ചെല്ലുന്ന രാജ്യം സ്വർഗരാജ്യമാണ്, അവിടെ നമ്മുടെ പേര് അവിടെ രജിസ്റ്ററിൽ ചേർത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഉറപ്പ്, ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കിട്ടുക. നിസ്സാര കാര്യമല്ല, ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കിട്ടിയില്ലെങ്കിലോ നാം സ്വർഗീയ പൗരൻ അനുഭവിക്കുകയില്ല, നാം സ്വർഗത്തിൻ്റെ പൗരന്മാരല്ല. എപ്പോൾ കടന്നുപോയാലും നരകനിലേക്ക് നാം പോകും, പാതാളത്തിൻ്റെ യാതനാസ്ഥലത്തേക്ക് നാം പോകും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആവലോടെ അതിദാഹത്തോടെ എല്ലാവരെയും അറിയിക്കുന്നത്, നിങ്ങൾ ഇന്ന് മാനസാന്തരപ്പെടുവീൻ, നിങ്ങളിന്ന് രക്ഷറാവിപ്പീൻ, നിങ്ങളിന്ന് ക്രിസ്തുവിനെ കൈക്കൊള്ളുവീൻ, ക്രിസ്തുവിൻ്റെ പ്രിയജനമായി തീരുവീൻ, ക്രിസ്തുവിൻ്റെ പ്രിയപ്പെട്ടവരായി തീരുവീൻ. നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. യോഹന്നാൻ്റെ 1-ാമത്തെ ലേഖനം 3-ാം അധ്യായം 1, കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അങ്ങനെ തന്നെ നാം ആകുന്നു. യോഹന്നാൻ പറയുകയാണ്, അങ്ങനെ തന്നെയാണ് നാം ദൈവമക്കളാണ്, അങ്ങനെ തന്നെ നാം ആകുന്നു. ലോകം അവനെ അറിഞ്ഞിട്ടില്ലായതുകൊണ്ട് നമ്മെയും അറിയുന്നില്ല. ലോകത്തിന് യേശുവിനെ അറിയാൻ വയ്യ, അതുപോലെ നമ്മെയും ലോകം കണക്കാക്കുന്നില്ല. ലോകമനുഷ്യൻ നമ്മളെ പുച്ഛിക്കും, പരിഹസിക്കും, ആക്ഷേപിക്കും, നമ്മളെക്കുറിച്ച് അപഹസനങ്ങൾ പറയും, നമ്മെ പലതരത്തിലും ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യും. പക്ഷേ നമുക്കൊരു ഉറപ്പ് വേണം, എൻ്റെ യേശു ക്രിസ്തുവിൻ്റെ തിരക്തിൻ്റെ മുദ്ര എനിക്കുണ്ട്, എൻ്റെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്ക് വേണം. ആ ഉറപ്പ് കിട്ടിയാൽ നിങ്ങൾക്ക് നല്ല പ്രാഗൽഭ്യമാണ്. കാരണം നീതി വസ്ത്രം എന്ന് തന്നെ എന്നെ പൊതച്ചിരിക്കുന്നു, നീതി വസ്ത്രം എന്നെ ചുറ്റിയിരിക്കുന്നു, എൻ്റെ അകൃത്യങ്ങളൊക്കെയും കർത്താവ് മറച്ചു തന്നിരിക്കുന്നു. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാം.
സമർപ്പണം എടുക്കാൻ വേറെ ദിവസത്തേക്ക് മാറ്റിയേക്കണ്ട. ഇപ്പോൾ നിങ്ങൾക്ക് തീരുമാനമെടുക്കാം. കർത്താവേ, ഈ ശരീരവും ഈ മനസ്സും എൻ്റെ ആത്മാവും കർത്താവേ മുഴുവനായി നിൻ്റെ പാദപീഠത്തിങ്കൽ ഞാൻ സമർപ്പിക്കുന്നു. എനിക്ക് വേണ്ടി രക്തമൊഴുക്കിയ ആ പാദത്തിങ്കൽ ഞാൻ ഇതാ സമർപ്പിക്കുന്നു. എനിക്ക് വേണ്ടി ആണിടിച്ച് തകർന്നതായ പാദത്തിങ്കൽ ഞാൻ ഇതാ എന്നെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവേ, എനിക്ക് തിരുമുമ്പാക വരാനോ നിന്നെ നാം ഉച്ചരിപ്പാനോ യോഗ്യതയില്ല. കാരണം ഞാൻ പാപം ചെയ്തവനാണ്, പാപം ചെയ്തവളാണ്. അനേകമനേകം പാപങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയി, അനേകം പാപങ്ങൾ. എൻ്റെ കർത്താവേ, ഈ പാവങ്ങളൊക്കെ എൻ്റെ നേരെ നീ കണക്കിട്ടാൽ എനിക്ക് ഒരിക്കലും ദൈവരാജ്യത്തെ ഒക്കെയില്ല എന്ന് മാത്രമല്ല, എൻ്റെ ജീവിതം നിത്യ നരകാഗ്നിയിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് കർത്താവേ, ഞാനിപ്പോൾ തിരുമുൻഭാഗം ഞാൻ വന്ന് എന്നെ തന്നെ അടിയറ വയ്ക്കുന്നു. ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ സമർപ്പണം എടുത്തു കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ജനത്തിന് അനുഭവം കിട്ടുന്നു. അത് അകത്ത് നടക്കുന്ന സംഭവമാണ്. പുറമേ വേഷത്തിൽ ഒരു മാറ്റമില്ല, ശരീരത്തിൻ്റെ രൂപത്തിൽ മാറ്റമില്ല, ആകാരത്തിൽ മാത്രം മാറ്റമില്ല. എന്നാൽ അകമയാണ് മാറ്റം. അകം, അകത്തെ മനുഷ്യൻ, അകത്തെ മനുഷ്യൻ ഉലുസേ പറയും. അകത്തെ മനുഷ്യൻ രൂപാന്തരം പ്രാപിക്കുന്നു. അകത്തെ മനുഷ്യൻ, പുറമേ മാറ്റമൊന്നുമില്ല. പുറമേ പഴയ ഭാഷ, പഴയ രീതി, പഴയ സമ്പ്രദായം എല്ലാം പഴയ തന്നെ. പക്ഷേ ഹൃദയം മാറിയിരിക്കുന്നു. പഴയ പോലെ കോപം വരുന്നില്ല. അതെന്തുകൊണ്ട്? ഹൃദയം മാറി. പഴയതുപോലെ വാശിയും വഴക്കും വരുന്നില്ല. എന്തുകൊണ്ട്? ഹൃദയം മാറി. പഴയതുപോലെ ദ്രവ്യാഗ്രഹം വരുന്നില്ല. ഹൃദയം മാറി. പഴയതുപോലെ വൃത്തികെട്ട ചിന്തകൾ വരുന്നില്ല. ഹൃദയം മാറി. പഴയതുപോലെ വൃത്തികെട്ട യാതൊരു കാര്യത്തിലേക്കും മനസ്സ് ചായുന്നില്ല. ഹൃദയം മാറി. ഹൃദയം മാറുന്നൊരു അവസ്ഥ. അപ്പോഴാണ് സ്വർഗീയ പൗരത്വം നോക്കിയിട്ടുന്നത്. അതിനെക്കുറിച്ചാണ് പൗലോസ് പറയുന്നത്. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ ലാസ്റ്റ് പാരഗ്രാഫ്: നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് കാത്തിരിക്കുന്നു. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു സ്വർഗത്തിൽ നിന്ന് നമ്മുടെ രക്ഷിതാവായി വീണ്ടും വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. അന്ന് അവൻ സകലത്തെയും കീഴ്പ്പെടുത്തുവാൻ കഴിയുന്നതിൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. സ്തോത്രം. എന്തൊരു ഭാഗ്യാവസ്ഥയാണ്. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സ്വർഗീയ പൗരത്വം കിട്ടുന്നു. നമ്മുടെ വേരയോട് എഴുതപ്പെട്ട് കിട്ടുന്നു. എൻ്റെ സഹോദരങ്ങളെ, അതിനായി ഇനിയോട്ട് നിങ്ങൾ താമസിക്കരുത്. സ്വർഗീയ പൗരത്വം നേടുവാൻ ഇനി താമസിക്കരുത്. ഇന്ന്, ഇന്ന് കർത്താവേ, ഇന്ന് എന്നൊരു ദിവസം എനിക്ക് തന്നിരിക്കുന്നു. നാളെ എനിക്കുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നാളെ പ്രഭാതത്തിൽ ഞാൻ ജീവനോടെ ഈ ഭൂമിയിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നാളെ പ്രഭാതത്തിൽ ഞാൻ ഉറക്കത്തിൽ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുമോ എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ കർത്താവേ, ഇന്ന്, ഇന്ന് എന്നൊരു ദിവസം നീ എനിക്ക് തന്നിരിക്കുന്നു. ഈ ദിവസം ഞാനിതാ എന്നെ നിൻ്റെ പാദപീഠത്തിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ പരാജയങ്ങളോടുകൂടെ, എൻ്റെ പോരായ്മകളോടുകൂടെ, എൻ്റെ പാപങ്ങളോടുകൂടെ, എൻ്റെ കർത്താവേ, എൻ്റെ ബലഹീനതകളോടുകൂടെ, എൻ്റെ ആളത്വം മുഴുവനായി ഇതാ ഞാൻ നിനക്ക് സമർപ്പിച്ചു തരികയാണ്, വിട്ടു തരികയാണ്. കർത്താവേ, എന്നെ വീണ്ടും ജനത്തിൻ്റെ മഹാനുഭവത്തിലേക്ക് വരുത്തണമേ. എൻ്റെ മേൽ നിൻ്റെ തൃക്കൈ വയ്ക്കണമേ. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളൊക്കെ നീ ക്ഷമിച്ചു തരണമേ. അറിഞ്ഞറിയാതെയും പല പാപങ്ങളും വന്നുപോയി. പാപത്തിൻ്റെ പ്രവൃത്തി വന്നില്ലെങ്കിൽ പോലും പാപത്തിൻ്റെ പല ചിന്തകളും പാപത്തിൻ്റെ പല ഭാവങ്ങളും എൻ്റെ ഹൃദയത്തിൽ വന്നുപോയി. പാപത്തിൻ്റെ ചില മനോനിരൂപണങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നുപോയി. എൻ്റെ പുറമേ കാണിക്കുന്നില്ല, പക്ഷേ എൻ്റെ ഹൃദയത്തിൽ അസൂയുണ്ടായിപ്പോയി. എൻ്റെ ഹൃദയത്തിൽ അഹങ്കാരം ഉണ്ടായിപ്പോയി. എൻ്റെ ഹൃദയത്തിൽ ദ്രവ്യാഗ്രഹം ഉണ്ടായിപ്പോയി. എൻ്റെ ഹൃദയത്തിൽ സ്വാർത്ഥത വന്നുപോയി. എനിക്ക് ചിലരോട് മുഖപക്ഷം വന്നുപോയി. എൻ്റെ കർത്താവേ, തെറ്റുകൾ എണ്ണിയാൽ തീരില്ല. അനേകമനേകം തെറ്റുകൾ എൻ്റെ ജീവിതത്തിൽ വന്നുപോയി. ഓരോന്നോരോന്ന് ഏറ്റുപറയാൻ തുടങ്ങിയാൽ തീരില്ല കർത്താവേ. അതുകൊണ്ട് ഞാനിതാ എന്നെ ഇതാ മുഴുവനായി തിരുമുമ്പാകെ കൊണ്ടുവരുന്നു. എൻ്റെ പരാജയങ്ങളോടുകൂടെ, എൻ്റെ പരാധീനതകളോടുകൂടെ, എൻ്റെ കുറവുകളോടുകൂടെ, എൻ്റെ ബലഹീനതകളോടുകൂടെ, എൻ്റെ കർത്താവേ, എൻ്റെ സകല മ്ലേച്ഛതകളോടും കൂടെ ഇതാ ഈ നിസ്സാരമായ ആളത്വം, ഈ ക്ഷണികമായ ജീവിതം നിൻ്റെ പാദപീഠത്തിൽ ഞാനിതാ സമർപ്പിക്കുന്നു. അതാ നീ തൃക്കരം നീട്ടി, നിൻ്റെ തൃക്കരം നീട്ടി ഈ പാവിയായ എന്നെ ഒന്ന് തൊടണമേ. ഹല്ലേലൂയ. എൻ്റെ യേശുവേ, ഇപ്പോൾ നിൻ്റെ ആണിപ്പാളുടെ കരം നീട്ടി എന്നെ ഒന്ന് തൊടണമേ. കർത്താവേ, എൻ്റെ രോഗഗ്രസ്തമായ ശരീരത്തിൽ നീ ഒന്ന് തൊടണമേ. എൻ്റെ പാവം നശിപ്പിച്ച് കളഞ്ഞ ഈ ശരീരത്തിൽ നീ ഒന്ന് തൊടണമേ. ഓരോ അവയവത്തിലും പാവം വന്നുപോയ ഈ ശരീരത്തിൽ നാഥാ നിൻ്റെ അരുമകരം ഒന്ന് വെക്കണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ. നിങ്ങൾ സമർപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് ഈ ഭാഗ്യാനുഭവം നേടാം, സ്വർഗത്തിൻ്റെ പൗരന്മാരെ തീരാം, രണ്ടാം മരണത്താൽ ദോഷം വരികയില്ല, നരകാഗ്നിയിൽ രക്ഷപ്പെടാം. ദൈവത്തിന് സ്തോത്രം. കാരുണ്യവാനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീത നിമിഷങ്ങൾക്കായി സ്തോത്രം. അപ്പോൾ അവിടെ ഞങ്ങളുടെ കൂടെ തന്നെ ഉള്ളതിനായി സ്തോത്രം. ഈ മക്കളെ എല്ലാം അവിടെ കടാക്ഷിക്കുന്നതിനായി സ്തോത്രം. എല്ലാവരോടൊന്നും അവിടുന്ന് മനസ്സിലെയ്യുന്നതിനായി സ്തോത്രം.
എല്ലാവരെയും തൊടണമേ കർത്താവേ. തിരക്കത്തിൻ്റെ തെളിപ്പ് എല്ലാവർക്കും ലഭിക്കണമേ കർത്താവേ. സാക്ഷാത്തായ സ്ത്രീ ജീവിതത്തിന് അനുഭവം എന്താണെന്ന് അനുഭവിക്കാൻ ഈ മക്കൾക്ക് ഭാഗ്യം നൽകണമേ കർത്താവേ. രണ്ടാമത്തവരു വേണ്ടി ഈ മക്കളെല്ലാം ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവൻ്റെ കിരീടം പ്രാപിപ്പം എന്തൊക്കെയാണ് ഇവർക്ക് ഭാഗ്യം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ യാചിക്കുന്നു. കൃപയോടെ കേൾക്കണം പിതാവേ. ആമീൻ. ഹല്ലേലൂയ്യ.